फ्रेंड्स वीडियो स्वागत नमें गेट ऑनलाइन क्लासेस जियो टेक्निकल एंजीनियरिंग सब्जेक्ट पर्मिबिलिटी टॉपिक वे नाती सो कंटिन्यूएशन क्लास इन वीडियो पर्मिबिलिटी टॉपिक गेट प्रीवियस ईयर चोदिच्चुल्ल क्वेश्चन्स इन वीडियो डिस्कस सो गेट ओरियंटेड क्लासेस उद्देशिक सो ना गेट वे सब्जेक्ट क्लियर पढ़ा मत कॉम्पिटिटिव एक्साम्स आंसर पटू सो फस्ट ऑफ ऑल नम्मल ओरियंटेड गेट ओरियंटेड थियरीज एल्ला सब्जेक्ट थियरी नल्ला पोले पढ़िक्या अत कहिनिट्ट एत एक्साम नम्मल अटेंड चेय्यान पोकुन्नत आ एक्साम बेस क्वेश्चन्स वर्क आउट चेय्युक सो थियरी पार्ट नोक्कुम्पोल एत एक्साम आणेंकिल नम्मल सिविल एंजीनियरिंग बेसिक्स थियरी तन्नेयाण गेटिनु वेंडि प्रिपेयर चेय्युन्नवरानेंकिल गेट ओरियंटेड क्वेस्ट्यन्स नम्मल बीटेक लेवलिल चेय्त क्वेस्ट्यन्स ओक्के आयिरिक्कुम गेटिनु കൂടുതലായിട്ട് ചോദിക്കുന്നത് ബട്ട് നമ്മൾ വേറെ കോമ്പറ്റിറ്റീവ് എക്സാംസിനാണ് ട്രൈ ചെയ്യുന്നതെങ്കിൽ നമുക്ക് ജസ്റ്റ് 1-2 സ്റ്റെപ്സിൽ ആൻസർ കിട്ടുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ഒരുപാട് ഡീപ്പ് ആയിട്ട് സ്റ്റെപ്പ് എഴുതിയുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും ആയിരിക്കില്ല സോ തിയറി പാർട്ട് നോക്കുകയാണെങ്കിൽ രണ്ടിലും കോമൺ ആണ് സോ തിയറി നിങ്ങൾ ഫോളോ ചെയ്യുക അത് കഴിഞ്ഞിട്ട് പ്രോബ്ലംസ് നോക്കുമ്പോഴും നിങ്ങൾ ആ ഒരു എക്സാം ഏതാണ് ഓറിയന്റ് ചെയ്യുന്നത് അതിനെ ബേസ് ചെയ്തിട്ട് പഠിക്കുക നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം അപ്പോൾ സിവിൽ എഞ്ചിനീയറിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ട്യൂട്ടോറിയൽ വീഡിയോസും മറ്റ് കോമ്പറ്റിറ്റീവ് എക്സാംസിനെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് യൂസ്ഫുൾ ആകുന്ന വീഡിയോസും ലഭിക്കാനായിട്ട് തീർച്ചയായും നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് പെർമിബിലിറ്റി എന്ന് പറയുന്ന ടോപ്പിക്കിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റു ക്വസ്റ്റ്യൻസും ആണ് ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് പോകാം ക്വസ്റ്റ്യൻ ഇതാണ് ഡ്യൂ ടു എ റൈസ് ഇൻ ടെമ്പറേച്ചർ ദി വിസ്കോസിറ്റി ആൻഡ് യൂണിറ്റ് വെയിറ്റ് ഓഫ് ദി പെർകുലേറ്റിംഗ് ഫ്ലൂയിഡ് ആർ റിഡ്യൂസ്ഡ് ടു 75% ആൻഡ് 90% റെസ്പെക്റ്റീവ്ലി If other things remain constant, the coefficient of permeability, options increases by 50%, B increases by 20%, C decreases by 20%, and D decreases by 50%. But a question le permeability, viscosity, and unit weight इन्हें relate इन्हा और एक problem आना चाहिए चलिकन. So first of all हमारे कार्यन्य video इले almost एल्ला topic के discuss ही हुए but factors affecting permeability इन्हें important topic वाले discuss ही आना लायक. सो फस्ट ऑफ ऑल नमक अब कहिटे क्वस्टनोट पटो सो फैक्टर्स अफेक्टिंग पर्मिबिलिटी मेन फैक्टर्स फर्स्ट वण साइज ऑफ द पार्टिकल ओके फर्स्ट फैक्टर साइज So, relation is permeability is directly proportional to d10 square. d10 എന്ന് പറയുമ്പോൾ നമുക്ക് ഓൾറെഡി ജിയോടെക്നിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ചിട്ടുള്ളവർക്ക് അറിയാം അതാണ് അതിന്റെ ഇഫക്റ്റീവ് സൈസ് നമ്മുടെ സോയിലിന്റെ ഇഫക്റ്റീവ് സൈസിനെ റെപ്രസെന്റ് ചെയ്യുന്നതാണ് d10. So, permeability k, coefficient of permeability, directly proportional to d10 square. ഇവിടെ നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു റിലേഷൻ കൂടി അറിയണം ഹെയ്സൻസ് ഫോർമുല ഓക്കേ ഹെയ്സൻസ് ഫോർമുല Hazen's formula അനുസരിച്ചിട്ട് coefficient of permeability calculate ചെയ്യുന്ന ഇക്വേഷനിലാണ് 100 into d10 square ഇത് നമ്മൾ ചോദിച്ചു കണ്ടിട്ടുണ്ട് അതായത് നമ്മൾ ഇഫക്റ്റീവ് സൈസ് ഓഫ് സോയിൽ പാർട്ടിക്കിൾ തന്നിട്ടുണ്ടാവും അതിന്റെ coefficient of permeability ചോദിച്ചാൽ നമുക്ക് 100 into d10 square Hazen's formula യൂസ് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും സോ ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിച്ചു കണ്ടിട്ടുണ്ട് സോ ഇതാണ് സൈസ് മറ്റുള്ള റിലേഷൻ k directly proportional to d10 square Second factor nu parayunnathu shape of the particle okay ibide rounded aayittulla particles aanu soil particles aanengil permeability koodudalana rounded particles aanengil pettanu vellam pass cheythu varum so avada permeability koodudalana angular aayittulla particles aanengil permeability koravaanu सो अदा ओर्त वे आंगुला सैस आर्मिबिटे ओर्क पर्मिबिलिटी इनवेर्सली प्रपोर्शनल टू स्पेसिफिक सर्फस एरिया स्पेसिफिक सर्फस एरिया की पर्मिबिलिटी इनवेर्सली प्रपोर्शनल इनवेर्सली प्रपोर्शनल टू स्पेसिफिक पार्टिकल ओब्जेक्टिव क्वेश्चन अॉपर्टी वोइड रेश्यो
void ratio നമ്മൾ സ്പെസിഫിക് സർഫസ് ഏരിയ പറഞ്ഞത് പോലെ തന്നെയാണ് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ് void ratio കൂടിയതാണ് കൂടിയ സോയിൽ ആണെങ്കിൽ പെർമിയബിലിറ്റി കുറവാണ് അപ്പോൾ ക്ലേഡ് കേസിലൊക്കെ void ratio കൂടുതലാണ് സോ അവിടെ പെർമിയബിലിറ്റി ലെസ്സർ ആണ് സോ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ് void ratio ഉം പെർമിയബിലിറ്റി നെക്സ്റ്റ് പാരാമീറ്റർ ആണ് സോ അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പാരാമീറ്റേഴ്സ് എന്ന് പറയുന്നത് അതായത് പെർമിബിലിറ്റി എന്ന് പറയുന്നത് കോഎഫിഷ്യന്റ് ഓഫ് പെർമിബിലിറ്റി എന്ന് പറയുമ്പോൾ ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു യൂണിറ്റ് വെയ്റ്റ് ഓഫ് വാട്ടർ യൂണിറ്റ് വെയ്റ്റ് ഓഫ് വാട്ടറിന് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ടു വിസ്കോസിറ്റി ഓക്കെ സോ ഇതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റിലേഷൻ ആണ് ഓർത്തിരിക്കാൻ കോഎഫിഷ്യന്റ് ഓഫ് പെർമിബിലിറ്റി എന്ന് പറയുമ്പോൾ യൂണിറ്റ് വെയ്റ്റ് ഓഫ് വാട്ടറിന് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആണ് വിസ്കോസിറ്റിക്ക് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ് ഈ റിലേഷൻ ആണ് ഇമ്പോർട്ടന്റ് ആയിട്ട് കോഎഫിഷ്യന്റ് ഓഫ് പെർമിബിലിറ്റി വിസ്കോസിറ്റി ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ് അപ്പൊ നമ്മുടെ ടെമ്പറേച്ചറിന്റെ കേസ് പറയുമ്പോഴാണെങ്കിലോ ഇപ്പൊ ടെമ്പറേച്ചർ കൂടുതലാണെങ്കിൽ കൂടുവാണെങ്കിൽ ടെമ്പറേച്ചർ കൂടുവാണെങ്കിൽ ഒരു ഫ്ലൂയിഡിന്റെ കേസിലാണ് വിസ്കോസിറ്റി എന്ത് ചെയ്യും കുറെ കൂടെ നല്ല ഹീറ്റ് ചെയ്യുമ്പോഴത്തേക്കും നല്ല വിസ്കോസിറ്റി കുറയും അല്ലെ കുറച്ചുകൂടെ നല്ല ഫ്ലൂയിഡ് ഫ്ലോ ആയിട്ട് വരും വിസ്കോസിറ്റി എന്ന് പറഞ്ഞാൽ റെസിസ്റ്റൻസ് ടു ഫ്ലോ ആണ് വെള്ളം മൂവ് ചെയ്യുന്നതിന് അഗേൻസ്റ്റ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ആണ് വിസ്കോസിറ്റി എന്ന് പറയുന്നത് നല്ല ഹീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും വിസ്കോസിറ്റി കുറയും അല്ലെ വിസ്കോസിറ്റി കുറയും അപ്പൊ ആ കേസിൽ ഇത് ഈ റിലേഷൻ വെച്ചിട്ട് എങ്ങനെയായിരിക്കും പെർമിബിലിറ്റി കൂടും സോ ഇവിടെ ടെമ്പറേച്ചർ കൂടുമ്പോൾ പെർമിബിലിറ്റി കൂടുകയാണ് ചെയ്യുന്നത് സോ ഇതും ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട് ടെമ്പറേച്ചറും പെർമിബിലിറ്റിയും തമ്മിലുള്ള റിലേഷൻ അപ്പൊ ടെമ്പറേച്ചറും വിസ്കോസിറ്റിയും ടെമ്പറേച്ചർ കൂടുമ്പോൾ വിസ്കോസിറ്റി കുറയുവാണ് സോ വിസ്കോസിറ്റി കുറഞ്ഞത് കൊണ്ട് തന്നെ ഈ റിലേഷനിൽ നിന്ന് പെർമിബിലിറ്റി കൂടുകയാണ് ചെയ്യുന്നത് സോ ഈ റിലേഷൻ ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർക്കേണ്ടത് സോ നമ്മൾ പെർമിബിലിറ്റി മെഷർ ചെയ്യുന്നത് ഇപ്പോഴും 27°C സോ 27°C പെർമിബിലിറ്റിയെ നമുക്ക് K27 എന്ന് ഡിനോട്ട് ചെയ്യാം സോ ആ കേസിലുള്ള വിസ്കോസിറ്റി നമുക്ക് μ27 എന്നും ഡിനോട്ട് ചെയ്യാം ഓക്കെ ഇനി 27°C പെർമിബിലിറ്റിയും വിസ്കോസിറ്റിയും അറിയാമെങ്കിൽ T°C അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടെമ്പറേച്ചറിലുള്ള പെർമിബിലിറ്റി കാൽക്കുലേറ്റ് ചെയ്യാം അത് നമ്മൾ KT എന്ന് ഡിനോട്ട് ചെയ്യുന്നു ഇവിടെ അത് μT ഓക്കെ അത് കാൽക്കുലേറ്റ് ചെയ്യാൻ നമുക്ക് എങ്ങനത്തെ റിലേഷൻ ഫോം ചെയ്യും ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ് അല്ലെ അപ്പോ K 27°C ഡിവൈഡഡ് ബൈ KT എന്ന് പറയുമ്പോൾ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആയതുകൊണ്ട് തന്നെ നേരെ തിരിച്ചു വരും μT ഡിവൈഡഡ് ബൈ μ 27°C ഇതും ഒന്ന് ഓർത്തിരിക്കാം അതായത് നമുക്ക് 27 സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ടെമ്പറേച്ചറിലുള്ള പെർമിബിലിറ്റിയും വിസ്കോസിറ്റിയും അറിയാം ദെൻ എനി ടെമ്പറേച്ചർ ഏതെങ്കിലും ഒരു ടെമ്പറേച്ചറിലുള്ള വിസ്കോസിറ്റി അറിയാമെങ്കിൽ നമുക്ക് അവിടുത്തെ പെർമിബിലിറ്റി കാൽക്കുലേറ്റ് ചെയ്യാൻ ഈ റിലേഷൻ യൂസ് ചെയ്തിട്ട് കാൽക്കുലേറ്റ് ചെയ്യാം ഈ റിലേഷൻ കിട്ടിയത് തന്നെ ഈ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ റിലേഷൻ വെച്ചിട്ടാണ് നമുക്ക് ഫൈനലി ഈ റിലേഷൻ ഫോം ചെയ്തത് സോ നമുക്ക് ക്വസ്റ്റ്യന്റെ ആൻസറിലോട്ട് പോവാം ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്നത് എന്താണ് വിസ്കോസിറ്റി ഓഫ് എ ഫ്ലൂയിഡ് റെഡ്യൂസസ് ബൈ 75% ആൻഡ് യൂണിറ്റ് വെയ്റ്റ് ഓഫ് എ ഫ്ലൂയിഡ് റെഡ്യൂസസ് ബൈ 90% അങ്ങനെയാണ് ചോദിച്ചിരിക്കുന്നത് എങ്കിൽ പെർമിബിലിറ്റി എത്ര പെർസെന്റേജ് ഇൻക്രീസ് ആണോ ഡിക്രീസ് ആണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത് സോ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഫസ്റ്റ് കേസിൽ കെയുടെ ഇക്വേഷൻ ഉണ്ടോ K1 എന്ന് ഡിനോട്ട് ചെയ്യാം അതെന്താണ് ഗാമ ഡബ്ല്യു ഡിവൈഡഡ് ബൈ മ്യൂ യൂണിറ്റ് വെയ്റ്റ് ഓഫ് വാട്ടർ ഡിവൈഡഡ് ബൈ മ്യൂ വിസ്കോസിറ്റി ഓക്കെ ഇത് K1 K2 കേസിലായപ്പോ എന്ത് സംഭവിച്ചു ഗാമ ഡബ്ല്യു യൂണിറ്റ് വെയ്റ്റ് എങ്ങനെ റെഡ്യൂസ് ചെയ്തു 90% ആയിട്ട് റെഡ്യൂസ് ചെയ്തു കുറഞ്ഞു സോ 0.9 ഗാമ ഡബ്ല്യു 90% റെഡ്യൂസ് ചെയ്തു ദെൻ വിസ്കോസിറ്റി എത്ര റെഡ്യൂസ് ചെയ്തു 0.75% റെഡ്യൂസ് ചെയ്തു സോ 0.75 വിസ്കോസിറ്റി ഓക്കെ സോ ഇതാണ് നമ്മുടെ റിലേഷൻ ഇത് ഫസ്റ്റ് റിലേഷൻ ആണ് ഇത് സെക്കൻഡ് റിലേഷൻ ആണ് ഈസി ആയിട്ട് നമുക്ക് സോൾവ് ചെയ്യാവുന്നതേ ഉള്ളൂ 1 നമുക്ക് 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാം 1/2 ഡിവൈഡ് ചെയ്യുമ്പോൾ K1/K2 = നമുക്ക് എങ്ങനെ കിട്ടും 0.75/0.9 എന്ന് കിട്ടും ഇല്ല നമുക്ക് K2 ആണ് വേണ്ടത് ഓക്കെ ഇപ്പൊ നമുക്ക് K2 ഒരു റിലേഷൻ കിട്ടി K1 വെച്ചിട്ടുള്ള ഒരു റിലേഷൻ കിട്ടി 1.2 K1 എന്ന് കിട്ടി ഓക്കെ ഇവിടെ ക്വസ്റ്റ്യനിൽ പെർസെന്റേജ് ഇൻക്രീസ് ഓഫ് പെർമിബിലിറ്റി ആണ് ചോദിച്ചിരിക്കുന്നത് സോ പെർസെന്റേജ് ഇൻക്രീസ് നമുക്ക് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം ഇനിഷ്യൽ പെർമിബിലിറ്റി ഉണ്ട് ഫൈനൽ ഉണ്ട് സോ ഇനിഷ്യൽ മൈനസ് ഫൈനൽ ഡിവൈഡഡ് ബൈ ഇനിഷ്യൽ എത്ര ഇൻക്രീസ് ചെയ്തു ഡിവൈഡഡ് ബൈ ഇനിഷ്യൽ ആണ് നമ്മൾ പെർസെന്റേജ് ഇൻക്രീസ് ആയിട്ട് എടുക്കുന്നത് സോ പെർസെന്റേജ് ഇൻക്രീസ് ചോദിക്കുമ്പോൾ എങ്ങനെ കിട്ടും K2 - K1 ഡിവൈഡഡ് ബൈ K1 ഇനിഷ്യൽ ആണ് സോ ഇവിടെ K2 എന്ത് കിട്ടി 1.2 K1 - K1 ഡിവൈഡഡ് ബൈ K1 നമുക്കിത് സോൾവ് ചെയ്യുമ്പോൾ എന്ത് കിട്ടും 0.2 എന്ന് കിട്ടും
പെർസെന്റേജിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ നമുക്ക് 20% എന്ന് കിട്ടും. സോ K1 ൽ നിന്ന് K2 ലോട്ട് 20% ആണ് പെർമിബിലിറ്റി ഇൻക്രീസ് ആയിരിക്കുന്നത്. സോ നമ്മുടെ ഓപ്ഷൻസ് തന്നിരിക്കുന്ന ഓപ്ഷൻ ബി ആണ് ആൻസർ, ഇൻക്രീസസ് ബൈ 20% എന്നാണ് നമ്മുടെ ആൻസർ. സോ സെക്കൻഡ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. സെക്കൻഡ് ക്വസ്റ്റ്യൻ ഇതാണ്, വാട്ടർ ഈസ് ഫ്ലോയിങ് ത്രൂ ദി പെർമിബിലിറ്റി അപ്പാരറ്റസ് ആസ് ഷോൺ ഇൻ ദ ഫിഗർ. ദി കോഎഫിഷ്യന്റ് ഓഫ് പെർമിബിലിറ്റി ഓഫ് ദ സോയിൽ ഈസ് കെ മീറ്റർ പെർ സെക്കൻഡ് ആൻഡ് ദ പോറോസിറ്റി ഓഫ് ദ സോയിൽ സാമ്പിൾ ഈസ് 0.5. വാട്ട് ആർ ദ ഡിസ്ചാർജ് വെലോസിറ്റി ആൻഡ് സീപ്പേജ് വെലോസിറ്റി ത്രൂ ദി സോയിൽ സാമ്പിൾ. സോ ക്വസ്റ്റ്യനില് ഡിസ്ചാർജ് വെലോസിറ്റിയും സീപ്പേജ് വെലോസിറ്റിയാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ക്വസ്റ്റ്യനിൽ ഒരു ക്വസ്റ്റ്യനും കൂടെ ഉണ്ട്, പക്ഷെ നമ്മളത് പെർമിബിലിറ്റി ടോപ്പിക്ക് മാത്രം വെച്ചാൽ സോൾവ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പൊ അത് പഠിക്കുമ്പോൾ നമുക്ക് ആ ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ഇവിടെ ഒരു പെർമിബിലിറ്റി അപ്പാരറ്റസിൽ കൂടെ വാട്ടർ ഫ്ലോ ചെയ്യുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ഡിസ്ചാർജ് വെലോസിറ്റി ആൻഡ് സീപ്പേജ് വെലോസിറ്റി ആണ് കാൽക്കുലേറ്റ് ചെയ്യാൻ ചോദിച്ചിരിക്കുന്നത്. നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ രണ്ട് ടൈപ്പ് ഓഫ് വെലോസിറ്റി ഉണ്ട്, ഡിസ്ചാർജ് വെലോസിറ്റി അല്ലെങ്കിൽ ഡാർസി സ്ലോ വെച്ചിട്ടുള്ള വെലോസിറ്റി, പിന്നെ സീപ്പേജ് വെലോസിറ്റി എന്ന് പറയുന്നത്. രണ്ട് ടൈപ്പ് ഉണ്ട്. ഡിസ്ചാർജ് വെലോസിറ്റിയിൽ ആക്ച്വൽ ഏരിയ കൺസിഡർ ചെയ്തിട്ടുള്ള വെലോസിറ്റി ആണ്, സീപ്പേജ് വെലോസിറ്റിയിലാണെങ്കിൽ വോയിഡ്സിന്റെ ഏരിയ മാത്രം കൺസിഡർ ചെയ്തിട്ടുള്ള വെലോസിറ്റിയാണ്. അപ്പൊ തമ്മിലുള്ള റിലേഷൻ എല്ലാം ഞാൻ പറഞ്ഞു. ഡിസ്ചാർജ് വെലോസിറ്റി നമ്മൾ വി എന്ന് ഡിനോട്ട് ചെയ്യുവാണ്, സീപ്പേജ് വെലോസിറ്റി വി എസ് എന്ന് ഡിനോട്ട് ചെയ്യുവാണ് എങ്കിൽ വി എസ് ഈസ് ഈക്വൽ ടു വി ബൈ എൻ. ഈ റിലേഷൻ ഒക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതാണ്. ഓക്കെ, ഡിസ്ചാർജ് വെലോസിറ്റി നമുക്ക് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം? അത് നമ്മൾ ഡാർസീസ് ലോ വെച്ചിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഡാർസീസ് ലോ പറയുന്നത് എങ്ങനെയാണ്? വെലോസിറ്റി ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ഹൈഡ്രോളിക് ഗ്രേഡിയന്റ്. അപ്പോ വെലോസിറ്റി ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ഹൈഡ്രോളിക് ഗ്രേഡിയന്റ് ആണ്. സോ ഈ പ്രൊപ്പോർഷണാലിറ്റി കോൺസ്റ്റന്റ് മാറ്റാനായിട്ട് നമ്മൾ അവിടെ ഒരു കോൺസ്റ്റന്റ് പറയുന്നു, അതാണ് കോഎഫിഷ്യന്റ് ഓഫ് പെർമിബിലിറ്റി. എല്ലാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്താണ്. സോ ഫസ്റ്റ് കേസിൽ ഡിസ്ചാർജ് വെലോസിറ്റി എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം? V is equal to K into I. അതാണ് ഫോർമുല, K into I. ഇവിടെ തന്നിട്ടുണ്ട് പെർമിബിലിറ്റി K മീറ്റർ പെർ സെക്കൻഡ് തന്നിട്ടുണ്ട്. I ആണ് നമുക്ക് ഇവിടെ അറിയേണ്ടത്. I എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു I is hydraulic gradient. Hydraulic gradient. So I കാൽക്കുലേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? അതായത് നമ്മൾ ഒരു ലെവൽ ഡിഫറൻസ് ഉണ്ട്, അതായത് ഈ ലെവൽ വെള്ളത്തിൽ നിന്ന് ഈ ലെവലിലോട്ടാണ് ഡിഫറൻസ് വന്നത്, ഹെഡിന്റെ ഡിഫറൻസ്. സോ ഈ ലെവലിൽ നിന്ന് ഇവിടുത്തെ ഡിഫറൻസ് ആണ് അതിന്റെ ഹെഡ് ഡിഫറൻസ്, ദാറ്റ് ഈസ് കോൾഡ് ഹെഡ് ലോസ്. സോ ഹെഡ് ലോസ് ഡിവൈഡഡ് ബൈ ലെങ്ത് ഓഫ് ദ സ്പെസിമൻ അല്ലെങ്കിൽ ലെങ്ത് ഓഫ് ദ സോയിൽ ആണ് നമ്മുടെ ഹൈഡ്രോളിക് ഗ്രേഡിയന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഈ കേസിൽ ഹെഡ് ലോസ് എന്താണ്? ഹെഡിന്റെ ഡിഫറൻസ്, അതായത് ഈ ലെവലിൽ നിന്നും ഈ ലെവൽ വരെയുള്ള ഡിഫറൻസ് എത്രയാണ്? ഇവിടെ ഇപ്പോൾ 0.8 ഉണ്ട്, 0.4 ഉണ്ട്, ഇത്രയും ലെവൽ ഡിഫറൻസ് ഉണ്ട്. ഇവിടെ ഈ ലെവലിൽ 0.8 പ്ലസ് 0.4, അത് ഇങ്ങോട്ട് മാറിയപ്പോൾ ഈ ഡിഫറൻസ്. അപ്പൊ ഈ ഡിഫറൻസ് ആണ് നമ്മുടെ ഹെഡ് ലോസ് എന്ന് പറയുന്നത്. ഇത് മുതൽ ഇതുവരെയുള്ള ഡിസ്റ്റൻസ് ആണ് ഹെഡ് ലോസ് എന്ന് ഉദ്ദേശിക്കുന്നത്. സോ ഹെഡ് ലോസ് എന്ത് കിട്ടും? 0.4 പ്ലസ് 0.8, 1.2 മീറ്റർ എന്ന് കിട്ടും. സോ ഇറ്റ് ഈസ് ഈക്വൽ ടു 1.2 മീറ്റർ ഹെഡ് ലോസ് കിട്ടി. ഇനി ലെങ്ത് ഓഫ് ദ സ്പെസിമൻ, ലെങ്ത് സ്പെസിമൻ എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് സോയിൽ ആണ് അല്ലെ. അപ്പൊ ഇവിടെ സോയിലിന്റെ ലെങ്ത്, സോയിൽ ഇരിക്കുന്ന ഇത്രയും ലെങ്തിനെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്, അതായത് വാട്ടർ പാസ് ചെയ്ത് പോയ ഈ ലെങ്ത്. എങ്ങനെ കിട്ടും? 0.8 മീറ്റർ ഉണ്ട്, പിന്നെ 0.4 മീറ്റർ ഉണ്ട്. അപ്പൊ ഇതാണ് ടോട്ടൽ ലെങ്ത് എന്ന് പറയുന്നത്. 0.8 പ്ലസ് 0.4 അന്ന് നമുക്ക് 1.2 എന്ന് കിട്ടി. സോ ഹൈഡ്രോളിക് ഗ്രേഡിയന്റിന്റെ വാല്യൂ നമുക്ക് 1 എന്ന് കിട്ടി. ഓക്കെ, ഡൗട്ട് ഇല്ലല്ലോ. സോ നമ്മൾ ഇതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ ഡിസ്ചാർജ് വെലോസിറ്റി ഈസ് ഈക്വൽ ടു കെ ഇൻറ്റു 1. സോ നമുക്ക് കെ എന്ന് കിട്ടി. ഓക്കെ, വെലോസിറ്റി ഈസ് ഈക്വൽ ടു കോഎഫിഷ്യന്റ് ഓഫ് പെർമിബിലിറ്റി എന്ന് കിട്ടി. ഡൗട്ട് ഇല്ലല്ലോ. അതായത് ഹൈഡ്രോളിക് ഗ്രേഡിയന്റ് എന്ന് പറഞ്ഞാൽ ഹെഡ് ലോസ് ഡിവൈഡഡ് ബൈ ലെങ്ത് ഓഫ് ദ സോയിൽ ആണ്. ഹെഡ് ലോസ് എന്ന് പറയുമ്പോൾ ഹെഡിന്റെ ഡിഫറൻസ്, അതായത് ഈ ഡിസ്റ്റൻസ് ആണ്. ലെങ്ത് ഓഫ് ദ സ്പെസിമൻ എന്ന് പറയുമ്പോൾ സോയിലിന്റെ ലെങ്ത് ആണ്, ഈ ഡിസ്റ്റൻസ് ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഡിസ്ചാർജ് വെലോസിറ്റി കിട്ടി. ഇനി നമുക്ക് സീപ്പേജ് വെലോസിറ്റി ആണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. ഇനി സീപ്പേജ് വെലോസിറ്റി ആണ്, സീപ്പേജ് വെലോസിറ്റിക്ക് നമ്മൾ ഓൾറെഡി ഫോർമുല പറഞ്ഞു, ഇതാണ് അല്ലെ വി എസ്. വി എസ് ഈസ് ഈക്വൽ ടു ഡിസ്ചാർജ് വെലോസിറ്റി ഡിവൈഡഡ് ബൈ പോറോസിറ്റി ആണ്. പോറോസിറ്റിയുടെ വാല്യൂ ഫസ്റ്റില് തന്നിട്ടുണ്ട് 0.5 ആണ്. സീപ്പേജ് ഡിസ്ചാർജ് വെലോസിറ്റി എങ്ങനെ കിട്ടി? അത് കെ എന്ന് കിട്ടി നേരത്തെ ഇക്വേഷനിൽ അല്ലെ. അപ്പൊ കെ ഡിവൈഡഡ് ബൈ 0.5. സോ സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് 2K എന്ന് കിട്ടി. സോ ആൻസർ എന്താണ്? കെ ആൻഡ് 2K. തേർഡ് ക്വസ്റ്റ്യൻ ഇതാണ്, ഇൻ എ ഫോളിംഗ് ഹെഡ് പെർമിമീറ്റർ ഇഫ് ദ ടൈം ഇന്റർവെൽസ് ഫോർ ഡ്രോപ്പ് ഇൻ ലെവൽസ് ഫ്രം H1 ടു H2 ആൻഡ് H2 ടു H3 ഈക്വൽ, ദെൻ ഓപ്ഷൻസ് ഇതാണ്, H2 ഈക്വൽ ടു H1 പ്ലസ് H3 ഡിവൈഡഡ് ബൈ 2, ബി H3 ഈക്വൽ ടു H1 പ്ലസ് H2, സി H2 ഈക്വൽ ടു റൂട്ട് ഓഫ് H1 ഇൻ ടു H3 ആൻഡ് ഡി H3 ഈക്വൽ ടു റൂട്ട് ഓഫ് H1 ഇൻ ടു H2. ഇത് ഫോളിംഗ് ഹെഡ് പെർമിബിലിറ്റി ടെസ്റ്റിനെ റിലേറ്റ് ചെയ്തൊരു ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിനെ പറഞ്ഞു കോൺസ്റ്റന്റ് ഹെഡ് ടെസ്റ്റും
फॉलिंग हेड पर्मेबिलिटी टेस्टिने കാര്യങ്ങളൊക്കെ പറഞ്ഞു ഫോർമുല എല്ലാം പറഞ്ഞു അപ്പോൾ ഈ ക്വസ്റ്റ്യനിൽ പറയുന്നത് ഒരു ഹൈറ്റ് h1 to h2 ഡ്രോപ്പ് ചെയ്യുന്ന അതേ ടൈം തന്നെയാണ് h2 ൽ നിന്ന് h3 ലോട്ട് ഡ്രോപ്പ് ചെയ്യുന്നത് അങ്ങനെയാണെങ്കിൽ അത് തമ്മിലുള്ള റിലേഷൻ ആ ഡെപ്ത് തമ്മിലുള്ള റിലേഷൻ ഹൈറ്റ് തമ്മിലുള്ള റിലേഷൻ ആണ് ചോദിച്ചിരിക്കുന്നത് സോ ഫോളിംഗ് ഹെഡ് പെർമിയബിലിറ്റി ടെസ്റ്റിന്റെ ഇക്വേഷൻ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ അറിയാ കോഎഫിഷ്യന്റ് ഓഫ് പെർമിയബിലിറ്റി കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഇക്വേഷൻ ഇതായിരുന്നു 2.303 al divided by at log to the base 10 h1 divided by h2 ഇങ്ങനെയാണ് ഇക്വേഷൻ അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോ റെഫർ ചെയ്യാം डीटेल പറഞ്ഞിട്ടുണ്ട് എ എന്താണ് സ്റ്റാൻഡ് പൈപ്പിന്റെ ഏരിയ ആണ് ലെങ്ത് ഓഫ് ദി സ്പെസിമൻ ആണ് ക്യാപിറ്റൽ എ എന്ന് പറയുന്നത് സോയിലിന്റെ ഏരിയ ആണ് ടി എന്ന് പറയുന്നത് ടൈം ടൈം ബിറ്റ്വീൻ അതായത് ഒരു h1 എന്നുള്ള ഹൈറ്റിൽ നിന്നും വെള്ളം h2 ഹൈറ്റിലോട്ട് ഡ്രോപ്പ് ചെയ്യാൻ എടുക്കുന്ന ടൈം ആണ് ടി എന്ന് പറയുന്നത് ഓക്കേ അപ്പോൾ ഈ കേസിൽ ഈ ടി എന്ന് പറയുന്നത് രണ്ടാമത്തെ കേസിൽ എങ്ങനെയാണ് ഇപ്പോ h1 ൽ നിന്ന് h2 ലോട്ട് മാറിയപ്പോഴുള്ള പെർമിയബിലിറ്റി ആണ് രണ്ടാമത്തെ കേസിൽ എങ്ങനെയാണ് 2.303 al ഡിവൈഡഡ് ബൈ at log to the base 10 h2 divided by h3 okay രണ്ടാമത്തെ കേസിലാണ് അപ്പോൾ ഈ രണ്ട് ടൈമും ഇത് t1 ടൈമാണ് ഇത് t2 ടൈമാണ് രണ്ട് ടൈമും സെയിം ആണെന്നാണ് പറയുന്നത് മറ്റു പാരാമീറ്റേഴ്സ് എല്ലാം സെയിം ആണെങ്കിൽ പെർമിയബിലിറ്റിയും സെയിം ആയിരിക്കും അല്ലേ അപ്പോൾ ആ കേസിൽ നമ്മൾ ടൈമിന്റെ റിലേഷൻ എടുക്കാം ബാക്കി എല്ലാം നമ്മൾ കോൺസ്റ്റന്റ് ആക്കി വെച്ചാൽ ടൈം h1 h2 ഉം തമ്മിലുള്ള റിലേഷൻ ആക്കാം ടൈം ഈക്വൽ ടു എങ്ങനെ കിട്ടും log 10 h1 by h2 ഇത് t1 ന്റെ കേസ് ആണ് t2 ന്റെ കേസ് ആകുമ്പോൾ log to the base 10 h2 divided by h3 ഓക്കേ ഇപ്പോ ഈ രണ്ട് ടൈമും സെയിം ആണ് എന്നാണ് ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത് സോ നമ്മൾ ഇത് രണ്ട് ഇക്വേഷനെ ഇക്വേറ്റ് ചെയ്യുമ്പോൾ ഇക്വേഷൻ 1 ആൻഡ് 2 ഇക്വേറ്റ് ചെയ്യുമ്പോൾ വി വിൽ ഗെറ്റ് log to the base 10 h1 divided by h2 is equal to log to the base 10 h2 divided by h3 നമ്മുടെ ലോഗ് രണ്ട് സൈഡിൽ ഉള്ളതുകൊണ്ട് നമുക്ക് അത് ക്യാൻസൽ ചെയ്യാം h1 by h2 equal to h2 by h3 എന്ന് കിട്ടി ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തേ അപ്പോൾ എങ്ങനെ കിട്ടും h2 ന്റെ സ്ക്വയർ is equal to h1 into h3 എന്ന് കിട്ടി സോ h2 equal to എന്ത് കിട്ടും റൂട്ട് ഓഫ് h1 into h3 ഓക്കേ അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയത് h2 equal to റൂട്ട് ഓഫ് h1 into h3 നമുക്ക് ഈ റിലേഷൻ ഇക്വേഷൻ അറിയാമെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ഫോം ചെയ്യാവുന്ന റിലേഷൻ ആണ് സോ നമ്മുടെ ഓപ്ഷനിൽ h2 equal to root of h1 into h3 എന്നുള്ളതാണ് ആൻസർ ആയിട്ട് വരുന്നത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ് ദ സോയിൽ ഇസ് സെഡ് ടു ബി ഹൈലി പെർമിബിൾ വെൻ കോഎഫിഷ്യന്റ് ഓഫ് പെർമിബിലിറ്റി ഈസ് ഓപ്ഷൻസ് എ മോർ ദാൻ 10 റൈസ് ടു മൈനസ് 2 സെന്റിമീറ്റർ പെർ സെക്കൻഡ് ബി മോർ ദാൻ 10 റൈസ് ടു മൈനസ് 1 സെന്റിമീറ്റർ പെർ സെക്കൻഡ് സി ലെസ് ദാൻ 10 റൈസ് ടു മൈനസ് 1 സെന്റിമീറ്റർ പെർ സെക്കൻഡ് ആൻഡ് ഡി ലെസ് ദാൻ 10 റൈസ് ടു മൈനസ് 2 സെന്റിമീറ്റർ പെർ സെക്കൻഡ് നമ്മൾ പെർമിബിലിറ്റി കോഎഫിഷ്യന്റ് ഓഫ് പെർമിബിലിറ്റിയുടെ ബേസിസിലാണ് നമ്മൾ ഹൈലി പെർമിബിൾ ലെസ് പെർമിബിൾ എന്ന് ക്ലാസിഫൈ ചെയ്യുന്നത് അപ്പോൾ ഈ റിലേഷൻ ഒന്ന് നോക്കുക ഇഫ് കെയുടെ വാല്യൂ മോർ ദാൻ 10 റൈസ് ടു മൈനസ് 1 സെന്റിമീറ്റർ പെർ സെക്കൻഡ് ആണെങ്കിൽ 10 റൈസ് ടു മൈനസ് 1 നേക്കാളും കൂടുതലാണെങ്കിൽ ഹൈലി പെർമിബിൾ ആണ് ഹൈലി പെർമിബിൾ സോയിൽ ആണെങ്കിൽ കെയുടെ വാല്യൂ മോർ ദാൻ 10 റൈസ് ടു മൈനസ് 1 സെന്റിമീറ്റർ പെർ സെക്കൻഡ് ആണ് ദെൻ കെയുടെ വാല്യൂ ലെസ് ദാൻ 10 റൈസ് ടു മൈനസ് 7 ഈ രണ്ട് വാല്യൂ ഒന്ന് ഓർത്തിരിക്കാം 10 റൈസ് ടു മൈനസ് 1 10 റൈസ് ടു മൈനസ് 7 സെന്റിമീറ്റർ പെർ സെക്കൻഡ് ആണെങ്കിൽ അത് വളരെ ലെസ് പെർമിബിൾ ആയിട്ടുള്ള സോയിൽ ആണ് ഓക്കെ ഹൈലി പെർമിബിൾ എന്ന് പറയുമ്പോൾ അതിനകത്ത് ക്ലാസിഫിക്കേഷൻ വരുന്ന ഗ്രേവൽ ആണ് ലെസ് പെർമിബിൾ എന്ന് പറയുമ്പോൾ അത് സ്റ്റിഫ് ആയിട്ടുള്ള ക്ലേ ക്ലേ ആണ് ലെസ് പെർമിബിളിന്റെ ക്ലാസിഫിക്കേഷനിൽ വരുന്നത് ഈ രണ്ട് വാല്യൂസ് ഒന്ന് ഓർത്തിരിക്കാം ഇനി ഇത് പറയാനായിട്ട് നമുക്ക് ഓരോരോ ടൈപ്പ് ഓഫ് സോയിലിന്റെയും പെർമിബിലിറ്റി ഒരു റേഞ്ച് ഒന്ന് ഓർത്തിരിക്കുക ചിലപ്പോൾ ക്വസ്റ്റ്യനിൽ ചോദിക്കും സാൻഡിന് എത്രയാണ് അല്ലെങ്കിൽ നമുക്ക് പെർമിബിലിറ്റി തന്നിട്ട് ഏത് ടൈപ്പ് ഓഫ് സോയിലിന്റെ ആണ് ക്ലാസിഫിക്കേഷൻ അങ്ങനെയും ചോദിച്ചു കണ്ടിട്ടുണ്ട് സോ ആ ഒരു ക്ലാസിഫിക്കേഷൻ ഒന്ന് ഓർക്കാം നമ്മുടെ അപ്രോക്സിമേറ്റ് വാല്യൂ ഓഫ് കെയുടെ ബേസിസിലാണ് സോ അപ്രോക്സിമേറ്റ് വാല്യൂ ഓഫ് കെ അതിന്റെ ബേസിസിലാണ് നമ്മൾ പറയുന്നത് ഓക്കെ അപ്പൊ കെയുടെ വാല്യൂ 10 10 raised to minus 2 10 raised to minus 4 10 raised to minus 6 okay for the soil the classification 10 anengil the classification varunathu gravel aanu then 10 raised to minus 2 range anengil adu nammada sand aanu classification then 10 raised to minus 4 anengil adu silt aanu classification 10 raised to minus 6 anengil clay okay anekale lesser values ella varunathu clay de classification aanu
So, the approximate value we will classify. Okay. If you ask the question, highly permeable soil is the coefficient of permeability. So, we already said highly permeable is K value more than 10 raised to minus 1 cm per second. Option B is the answer. Last question is, Darcy's law is valid and flow will be laminar as long as Reynolds number is less than. Options A 2000, B 100, C 10 and D 1. Here, soil case, Darcy's law valid on the Reynolds number. We Reynolds number case. Pipe flow case, Reynolds number value less than 2000. Po open channel flow case la value less than 500 on. Then under fluid mechanics like cases aana. Then soil the case la Reynolds number soil la flow case la Reynolds number value less than 1 on. Cases la flow condition laminar aavanamengile idana Reynolds number value. So ida question la option D aan answer. Reynolds number less than 1. Soil the case aanu ivada choichirikkunnu. Okay, matte rendu case nammal fluid mechanics la aanu padikkunnathu. Questions le endengil doubts undengil ningalku comment cheyavunnathana. Video ningalku useful aayi ennu karunnu. So thirchayum ningal video ishtapadengil ende channel subscribe cheya. Thanks for watching.